ഇന്ന് നോക്കാൻ പോകുന്ന റെസിപ്പി ബ്രെഡ് സാൻഡ്വിച്ച് ആണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്, ചീസ് ആവശ്യത്തിന് എടുക്കാം. അമുൽ ആ ബ്രാൻഡ് ചീസാണ് എടുത്തിട്ടുള്ളത്. കാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തക്കാളി എടുക്കുക, ആവശ്യത്തിന് ഗീ എടുക്കുക. ഇപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്, അതിലാവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു ബ്രെഡ് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഫ്ലെയിമിന് കുറച്ച് കെച്ചപ്പ് തേച്ച് കൊടുക്കാം. കുറച്ച് കാപ്സിക്കം വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉള്ളി വെച്ച് കൊടുക്കണേ. കുറച്ച് തക്കാളിയും കൂടെ അതിന് മുകളിലോട്ട് വെച്ച് കൊടുക്കണം. കുറച്ച് ചീസും കൂടെ ആക്കി കൊടുക്കാം. ഈ ബ്രെഡിലോട്ട് കെച്ചപ്പ് തേച്ചിട്ടുണ്ട്, ഇതും കൂടെ അങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഗീയും കൂടി വെച്ച് കൊടുക്കാം. ഇതങ്ങനെ തിരുപ്പി കൊടുത്താൽ മതി. ഇത് 2 മിനിറ്റ് മൂടി വയ്ക്കാമേ. 2 മിനിറ്റ് റെഡി ആയിട്ടുണ്ട്, നോക്കി பார்ക്കാം. എടുക്കാം. നമ്മൾ ചീസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളിയായിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം.